ഹലോ, ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് എൻ്റെ വീട് ചേഞ്ച് ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുതൽ, ഇന്നലെ ശനി, ഇന്ന് ഞായർ, അപ്പം ഈ രണ്ട് ദിവസം നമുക്ക് ലീവിലെ ദിവസം ആയതുകൊണ്ട് നമ്മൾ വീട് മാറി, സാധനങ്ങളെല്ലാം ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. പുതിയ വീട്, പുതിയ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. ഇന്ന് രാത്രി ഇന്ന് ഇവിടെ കിടക്കണം. ഇത്ര നാളും നമ്മൾ ആ സൈഡായിട്ടുണ്ടായത് ആ വീട്ടിൽ നിന്ന് നേരെ ഈ വീട്ടിലേക്ക് വന്ന് ആ കാറ് കാണുന്നുണ്ട. ആ കാറ്, ആ വീട്, ഇതാണിപ്പോൾ നമ്മളെ പുതിയ വീട്. ഓക്കെ, ഇത് നമ്മളെ വീടിൻ്റെ ചുറ്റുപാടാണ്. അതിൽ ആ ബി കാണുന്നുണ്ട, അതാണ് നമ്മളെ റൂം കേട്ടോ. ഓക്കെ, നമ്മളെ കിച്ചണാണ് കേട്ടോ. ആ ജനൽ കാണുന്നുണ്ട്, അത് കിച്ചൺ ഭാഗമാണ്. ഇത് കയറുന്ന എൻട്രൻസ് ഈ ഭാഗത്ത്, ഇതിലിങ്ങനെ കയറാം. ഇതെല്ലാം ഫാമിലീസ് ഉണ്ട് കേട്ടോ, ഇവിടെ എല്ലാം ഫാമിലീസ് ഉണ്ട്. ഇങ്ങനെ കയറി കയറി ഇതാ 201B, ഇതാണ് റൂം നമ്പർ. കയറുമ്പോൾ തന്നെ ഉള്ളത് വേസ്റ്റ് ബക്കറ്റ്. എല്ലാം സെറ്റാക്കണം, അത്ര സെറ്റാക്കിയില്ല, എല്ലാം സെറ്റാക്കി ഇങ്ങനെ വരണം. ഇതാണ് റൂം. ഇത് കിച്ചണാണ് കേട്ടോ, കയറുമ്പോൾ തന്നെ കിട്ടുന്നത്, അത് നമ്മളെ ഡോർ തുറന്നാണൊക്കെ കിട്ടുന്നതാണ് കിച്ചൺ. ഓക്കെ, ഈ കിച്ചൺ, ഇത് എന്താ പറയുക, ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇപ്പോൾ വാങ്ങിച്ചു വെച്ചത്, അല്ലേ ഇപ്പോൾ വാങ്ങിച്ചു വെച്ചത്. പിന്നെന്ത്, ഇത് ഫ്രീസറാണ് കേട്ടോ, ഫ്രോസൺ പൊറോട്ട, ചിക്കൻ എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് ഗ്യാസ്. ഈ ഗ്യാസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ, നമ്മളിപ്പോൾ ചൂടാക്കി, പെട്ടെന്ന് നമുക്ക് ഓഫാക്കാൻ മറന്നുപോയി, ഇത് ഓട്ടോമാറ്റിക് ഓഫാവും. അങ്ങനെ പൊട്ടിത്തെറി കാര്യങ്ങളും ഉണ്ടാവില്ല, ഭയങ്കര സേഫാണ്, ജപ്പാൻ്റെ സാധനം. അതുപോലെ തന്നെ എല്ലാം പുതിയ തന്നെ വാങ്ങിച്ച്, പ്ലേറ്റ് ആയാലും കപ്പായാലും എല്ലാം പുതിയ തന്നെ വാങ്ങിച്ച്. ഇത് മസാല ഐറ്റംസ്, മസാല ഐറ്റംസ്, എല്ലാ മസാലയും ഫുഡ് വാങ്ങിച്ച് ഒരു വീട്, വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ച്. പിന്നെ ഇത് മസാല, ബാക്കി ബാലൻസ് വരുന്നത് ഇത് റൈസ്, അരി, പിന്നെ സവാള, പിന്നെന്താ പറയുക, അത്യാവശ്യം പാത്രങ്ങൾ, ബേക്കറി ഐറ്റംസ്, ഇങ്ക് ഇങ്ങോട്ട് വെച്ച്. പിന്നെ വീട്ടിലേക്ക് ഇതിങ്ങനെ ഇങ്ങോട്ടെ പോയി കഴിഞ്ഞാൽ ഇതൊരു റൂമാണ്, അതേപോലെ ഇത് വേറൊരു റൂമാണ്. ഈ റൂമിൽ നമ്മൾ മൂന്ന് പേര് കിടക്കും. ഈ റൂം തൽക്കാലം നമുക്ക് സംസാരിക്കാനും, ഒരാൾ കിടക്കുമ്പോൾ മറ്റവർക്ക് ഡിസ്റ്റർബ് ആക്കാൻ വേണ്ടി ഒരു റൂം ബാലൻസ് ആക്കി വെച്ച്, ഡ്രസ്സ് മാറ്റാനും സംസാരിക്കാനും നമ്മൾ ബാക്കിയുള്ള ടൈം സ്പെൻഡ് ആക്കിയിരിക്കാനുള്ള ഒരു ഇത്. അതേപോലെ തന്നെ ഇത് നമ്മളെ അത്യാവശ്യം ലിക്വിഡ് ഐറ്റംസാണ്, നമ്മളെ ബോഡി ലോഷൻ അല്ലെങ്കിൽ വീട്ടിൻ്റെ എല്ലാ സാധനങ്ങളും, എല്ലാ ഐറ്റംസെല്ലാം ബാലൻസ് വരുന്ന ഇട വെക്കും. പിന്നെ ഇത് വാഷ്റൂമാണ്, കുളിക്കാനുള്ളത് ബാട്ടർ ഡബ്ബലായിട്ട് എല്ലാം ഉണ്ട്. പിന്നെന്താ പറയുക, ലിക്വിഡ് ഇവിടെ അധികം ജപ്പാനിലെല്ലാം ചെറിയ ടോയ്ലറ്റ് ആണ്, ടിഷ്യൂ പേപ്പർ, ഇതാ ചെറിയ ടോയ്ലറ്റ്. അങ്ങനെ ഇവിടുന്ന് നേരെ കിച്ചൺ സ്ട്രൈറ്റ്. ഓക്കെ, കിച്ചണിൽ നിന്ന് നേരെ പോകുന്ന ഇതാണ് നമ്മളെ റൂം, ഇതാണ് നമ്മളെ റൂം. ലൈറ്റ് ശരിയില്ല, ഈ ലൈറ്റ് ശരിയാക്കാനുണ്ട്. പിന്നെ ഇതിപ്പം കൂളിംഗ് ആക്കുന്നുണ്ട്, അവിടെ നമ്മളെ ഷുഹൈൽ എൻ്റെ ചങ്ങായി രണ്ടാളും റൂംമേറ്റ് കൂളിംഗ് ആക്കുന്നുണ്ട്. ഇത് കൂളിംഗ് അല്ല, ഭയങ്കര ലൈറ്റ് അടിക്കും, സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് ഇപ്പോൾ കൂളിംഗ് ആക്കുന്നത്. അല്ലെങ്കിൽ കിടക്കാൻ പറ്റില്ല, മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റിയ ബെഡും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട്. അതേപോലെ ഇത് നമ്മളെ മൂന്ന് പേരെ ഡ്രസ്സ് ഐറ്റംസാണ്, എല്ലാം വാഷ് ചെയ്ത് കൊണ്ടുവന്ന് കേട്ടോ, പുതിയ വീട്ടിലൊക്കെ വരുമ്പോൾ എല്ലാം ഒന്നും മിണ്ടാണ്ട് അറിഞ്ഞിട്ട്. അതേപോലെ നമ്മളെ ഡ്രസ്സും കാര്യമെല്ലാം വെക്കുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കായിരിക്കും. ഇതെല്ലാം സെറ്റാക്കിയിട്ടൊരു വീഡിയോ കാണിച്ചിരുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ പുറത്തോട്ട് ബാൽക്കണി പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന സീനാണിത്. ഓക്കെ, ഇത് ഏകദേശം കൃഷി, കൃഷിയിടാന്ന്. ഓക്കെ, ഷുഹൈൽ കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്, ഭയങ്കര എന്താ പറയുക, ഇതിൻ്റെ എ ടു സെറ്റ് എല്ലാം പ്ലാൻസ് എല്ലാം ഇതാ ഷുഹൈലിൻ്റെ ആണ്, ഇവൻ്റെ തീരുമാനമാണ്, അന്തിമ തീരുമാനം. ഇവൻ പറയുന്ന പോലെ ആയിരിക്കും നമ്മുടെ ശിഷ്യന്മാരെ കേൾക്കാം. എന്താ ഇവന്റെ ഐഡിയ ആണ്, ഇവിടെ കിടക്കാൻ പറ്റില്ല, അപ്പൊ ഞാൻ പറഞ്ഞൊരു വിധിക്ക് വാങ്ങിച്ചിട്ടാ മതി എന്ന് പറയുമ്പോൾ ഇവൻ പറഞ്ഞ വേണ്ട, നമുക്ക് ഇത് കൂളിംഗ് ആക്കാന്ന്, കാരണം നാട്ടിൽ ഈ കൂളിംഗിന്റെ പരിപാടി എടുത്ത് നല്ല ശീലം ഉണ്ടായതുകൊണ്ട് ഇവൻ കൂളിംഗ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത് നമ്മുടെ അയൽവാസി ആയിട്ട് വരും. എല്ലാം ഇതുപോലെ തന്നെ അപ്പാർട്ട്മെന്റ് ആണ് ഇതൊക്കെ. പിന്നെ അത് കാണുന്നത് റെയിൽ ട്രാക്കാണ്, അതായത് ട്രെയിനിന്റെ. പിന്നെ ചുറ്റും ഫാമിലി ഏരിയ ആണ്. ഈ കൂടുതൽ ഈ ഭാഗത്തുള്ളത് ബ്രസീലിയൻസും ജപ്പാനീസും പിന്നെ കുറച്ച് ശ്രീലങ്ക പിന്നെയാണ് കുറച്ച് മലയാളീസ് എല്ലാം വരുന്നത് ഈ ഭാഗത്ത്. ഇവിടുന്ന് കാണാൻ നല്ല ഉണ്ട്. അപ്പൊ ഫൈനലി എന്താ പറയാ, എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ച് പാല് കാച്ചുന്നതിന്റെ പകരം പാല് കൊണ്ടുള്ള ഷെയ്ക്ക്, ഔക്കാട് ഷെയ്ക്ക് അടിച്ച്, അതായത് ബട്ടർ ഷെയ്ക്ക് അടിച്ച് കുടിക്കുന്നുണ്ട് ഷുഹൈല്. വാങ്ങില്ല ഇതാ ഫൈസ്. പിന്നെ നമ്മള് റൂമും കാര്യമെല്ലാം നേരത്തെ നിങ്ങൾക്ക് കാണിച്ചിട്ട് ഒന്നും സെറ്റാക്കിയിട്ടുണ്ടായില്ല, പക്ഷെ ഇപ്പൊ എല്ലാം സെറ്റാക്കി. ഇവിടെ ഞാൻ കിടക്കും, ഇവിടെ ഫൈസ്, ഷുഹൈല്, ഓക്കെ. പിന്നെ എന്താ പറയുക, ഈ റൂം ഇങ്ങനെ ഫ്രീ ആയിട്ട് കുറച്ച് ഫ്രീ ആയിട്ട് അതുപോലെ ഗസ്റ്റേഴ്സ് എല്ലാം വന്ന് കണ്ട് കിടക്കാൻ വേണ്ടി. പിന്നെ നമ്മളെല്ലാവരും ഡ്രസ്സ് ഐറ്റംസ് എല്ലാം ഇതിലേക്ക് വന്ന് നോക്കിയേ. കിച്ചണിൽ എല്ലാ കാര്യവും സെറ്റാക്കി, പക്ഷേ ഇത് വെക്കാനുള്ളൊരു ചെറിയ ടേബിള് അത് വാങ്ങിക്കണം. ഫ്രിഡ്ജ്, ഓക്കെ. അപ്പോൾ ബൈ, താങ്ക് യു.